ഹലോ ഓൾ, കൊതി ചാനലിൽ ഇന്ന് വീണ്ടും ഒരു പുതിയൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ ഒരു ഹിൻഡ് കിട്ടും. അതെ, ഇത് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു ഡിഷാണ്. വെറും ചിക്കൻ വെച്ചിട്ടുള്ളൊരു ഡിഷല്ല, ഇതിൻ്റെ പേരാണ് കട്ടച്ചക്കുഴി ചിക്കൻ പെരട്ട്. നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കട്ടച്ചക്കുഴി ചിക്കൻ പെരട്ട്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ റെസിപ്പിയിൽ ഇതെങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. എന്തൊക്കെയെന്ന് നോക്കാം. മാരിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കൻ ഇത് 1 കിലോയോളം ഉണ്ട്. പിന്നെ ഓരോ ടേബിൾ സ്പൂൺ വീതം ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ ഇത് പുതിനയില മല്ലിയില രണ്ടും ചെറുതായിട്ട് അരിഞ്ഞു വച്ചേക്കുന്നതാണ്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് ചതച്ചതാണ്. ഇത് 2 ചെറിയ, ഞാനൊരു ഇത്ര മുള്ള ഒരു 2 വെളുത്തുള്ളി, പിന്നെ ഇത്ര നീളത്തിന് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 1 പച്ചമുളക്, ഇത് ഇത്രയും കൂടെ ചതച്ചതാണിത്. 1 സവോള അരിഞ്ഞത്, 2 പച്ചമുളക് നീളത്തിന് മുറിച്ചത്, ആവശ്യത്തിന് വെളിച്ചെണ്ണ. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ രമ്പയില കിട്ടത്തില്ലേ, അതാണ് ഇത്. രമ്പയില ഉണങ്ങിയതാണ്, അതും പിന്നെ കുറച്ച് കറിവേപ്പില. എനിക്കിത് രണ്ടും ഡ്രൈ കറി ലീവ്സും ഡ്രൈ ലീവ്സും ആയിട്ടാണ് കിട്ടിയത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് ഇടുമ്പോൾ അതിന് എടുക്കുക, അതായിരിക്കും കുറേ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ചൂടായി വരുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇത് ഞാനൊരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമുക്കിതിന് ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ ആവശ്യമാണ്, കാരണം നമ്മളിതിൽ വെള്ളം ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. തീ ഒന്ന് മീഡിയം ഫ്ലെയിം ആക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ മസാലകളെല്ലാം തട്ടി കൊടുക്കണം. ഇത് ഓരോരോ ടേബിൾ സ്പൂൺ വെച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം നമുക്ക് എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ മസാല ഇടുന്നത് നമ്മളെ ഫ്ലെയിം വളരെ ലോ ആയിരിക്കണം. മസാലയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പില, രമ്പയില, അതും പിന്നെ നമ്മുടെ ഈ മല്ലിയില, പുതിനയില നമ്മൾ ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്നില്ലേ, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കണേ. ഇതൊന്ന് എണ്ണയിൽ ആയി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. നമുക്ക് എണ്ണയിൽ നല്ലവണ്ണം ഒന്ന്, ഈ എണ്ണയും മസാലയൊക്കെ എല്ലാം ഈ ചിക്കനിലൊന്ന് നല്ലവണ്ണം പിടിക്കാം. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഇട്ടത് ചിക്കൻ ഇതെല്ലാം എണ്ണയിൽ നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ചു വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഒരു 10 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ അടച്ചു വയ്ക്കണം. നമ്മൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നേ, അത് കണ്ടോ. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി അത് താനെ കുക്കായിക്കോളും. നമുക്കിതിൽ പ്രത്യേകത തന്നെ, നമുക്കിതിൽ വെള്ളമേ ഒഴിക്കണ്ട, അതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴേക്കും ഞാൻ ഈ ചതച്ച് വച്ചേക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ആ മിക്സ് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് നല്ലവണ്ണം എല്ലാം ആയിട്ട് ഒന്ന് ചേരണം. പച്ചമുളക് ആ മിക്സൊക്കെ ഇതിൽ നല്ല ഇതായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിതായി അരിഞ്ഞ് വച്ചേക്കുന്ന സവോള, ഇത് ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പുറത്തുകൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
പിന്നെ ഈ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും. ഇപ്പം എൻ്റെ ഇതിന് നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ പച്ചമുളക്. നിങ്ങൾക്ക് എത്ര എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം. നല്ല എരിവുണ്ട് എൻ്റെ ഇതിൽ. എന്നിട്ട് ഇതിനൊക്കെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ അടച്ചു വെച്ചേക്കാം. നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വീണ്ടും ഒരു 10 മിനിറ്റ്. വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ആ ഒരു മണം ഉണ്ടല്ലോ. നമ്മുടെ ചിക്കൻ കറിക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇവിടെ ചിക്കനൊക്കെ ഒന്ന് എന്തോന്ന് നോക്കട്ടെ. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കി കുറച്ച് പുതിനയിലയും മല്ലിയില അരിഞ്ഞതും കൂടെ ഞാനിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണേ. നിങ്ങൾക്ക് കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കണേ. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കട്ടച്ചക്കുഴി ചിക്കൻ പുരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചോറിനോട് കഴിക്കാം, ബറോട്ടയോട് കഴിക്കാം, ചപ്പാത്തിയോട് കഴിക്കാം, എന്തിൻ്റെ കൂടെ വേണം കഴിക്കാം. അപ്പം ഞാനിതൊന്ന് സെർവിങ് ഡിഷിലോട്ട് മാറ്റാൻ പോവുകയാണ്. നമ്മുടെ കട്ടച്ചക്കുഴി ചിക്കൻ പുരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ബറോട്ടയുടെ കൂടെയാണ് വിളമ്പിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഒരു അപാര ടേസ്റ്റാട്ടോ ഇത്. ഞാൻ അവരുണ്ടാക്കുന്ന തനതായ രീതിയിൽ അതേ മസാല ചേർത്താണ് ഉണ്ടാക്കിയത്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായിട്ട് വരുന്നവരെ സ്റ്റേ ട്യൂൺ ടു കൊതി ചാനൽ. ബൈ.